പക്ഷേ വലിയ വില കൊടുക്കേണ്ടി വന്നാലോ? വീട്ടിലേക്ക് വിളിക്കരുത് സാർ. ഗൈസ് ഇവിടെ എന്താണ് ഗൈസ് നടക്കുന്നത്? നമ്മുടെ മഹാമാരിക്ക് അത്ര കിട്ടുമായിരുന്നു ഗൈസ്. പക്ഷെ അവർക്ക് അവർ യൂണിഫോം തിരിച്ചെടുത്താണ് സസ്പെൻഡ് മിനിമൽസിൽ. ഞാൻ കെട്ടി തൂങ്ങിച്ചാവും ഗൈസ്, ഞാൻ എന്തായാലും കെട്ടി തൂങ്ങിച്ചാവും, എന്തായാലും കെട്ടി തൂങ്ങിച്ചാവും ഗൈസ്. എന്നാ എന്റെ മോൻ പോയി കെട്ടി തൂങ്ങിച്ച ഇന്ന് ലോകത്ത് എന്തിനേക്കാളും നിങ്ങളെ ഞാൻ വെറുക്കുന്നു, അറയ്ക്കുന്നു. ഈ ഓൺലൈൻ ക്ലാസ് ഒന്ന് കഴിയോട്ടെ, കേരളം ഞാൻ കത്തിക്കും. എത്രയെത്ര കുട്ടികൾ പല കുറ്റങ്ങൾക്കും പിടിക്കപ്പെടുന്നു, അവരെ ഒന്നും ജയിലിലാക്കാനോ ഫൈൻ ഈടാക്കാനോ ഒരു പ്രിൻസിപ്പലിനെയും കണ്ടിട്ടില്ലല്ലോ. ഓ, അവരൊന്നും യൂണിഫോം ചെയ്യാൻ പറ്റില്ലല്ലോ. മച്ചാന്റെ സസ്പെൻഷൻ, ഞങ്ങളുടെ സ്കൂളിലെ പ്രിൻസിപ്പൾ പന്ന ഇവനെന്താ വിചാരിച്ചിരിക്കുന്നേ? ഇവൻ കാരണം ഈ നാട്ടിലെ മുഴുവൻ പ്രിൻസിപ്പൾ മറക്കുന്ന ആണക്കട, മുഴുവൻ മാഷം മറക്കുന്ന ആണക്കട. എന്നാണെ പാവപ്പെട്ട വിദ്യാർത്ഥി ഇട്ട് വേണ്ടിരുന്ന യൂണിഫോം ഊരി മാറ്റിവെക്കാൻ എന്താ അധികാരം വാക്കുള്ളത്? ആരാ ഈ അധികാരം കൊടുത്തത്? ഈ പറയുന്ന യൂണിഫോമും കോപ്പൊന്നും ഇവിടെയുള്ള ടീച്ചർമാർക്കും അറ്റന്മാർക്കൊന്നും ബാധകമല്ലേ? അമ്മമാരെ എന്നെ വിചാരിച്ചു വെച്ചിരിക്കുന്നു. ഹലോ സാർ, യു ആർ സസ്പെൻഡഡ് ഫ്രം ദിസ് ഇൻസ്റ്റിറ്റ്യൂഷൻ. സാർ അങ്ങനെയൊന്നുമില്ല സാർ. ഇല്ല സാർ, ഇല്ല സാർ, സാർ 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 ഹായ് ഗായ്സ്, നമസ്കാരം ഗായ്സ്. ഞങ്ങൾക്ക് പ്രിൻസിപ്പാളിൽ നിന്നൊരു കത്തൊന്നുണ്ട് ഗായ്സ്. മിക്കവാറും അത് ഞങ്ങളോട് മാപ്പ് പറഞ്ഞിട്ടുള്ള കത്തായിരിക്കും ഗായ്സ്. നിങ്ങൾക്കൊന്ന് സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് ഗായ്സ്. നമ്മൾ കത്ത് വായിക്കുകയാണ് ഗായ്സ്, ഞങ്ങൾ എക്സൈറ്റഡ് ആണ്. ചോദിച്ചു പോയവൻ അതാണേ.